ഇന്റലിജൻസ് കോക്ക് നേരെ സിനിമ ആരംഭിക്കുന്നത് ഒരു കോൾ വരുന്നു തുമ്പ പോലീസ് സ്റ്റേഷനിലേക്ക്. ട്രെയിലർ അത് കാണിക്കുന്നുണ്ട്. ഒരു ക്രൈം നടന്നതായിട്ട് ബന്ധപ്പെട്ട് ക്രൈം സീനിലേക്ക് പോലീസ് ഓഫീസറായിട്ടുള്ള ഗണേശന്റെ കഥാപാത്രം വരുന്നു. ഭയങ്കര ബ്രൂട്ടൽ ആയിട്ടുള്ള, ഡ്രാസ്റ്റിക് ആയിട്ടുള്ള, അങ്ങനെയൊന്നുമല്ല. ഒരു ടിപ്പിക്കൽ ക്ലീഷേ ഒരു ക്രൈം സീൻ അല്ലെങ്കിൽ ഒരു ക്രൈം കാണിക്കുന്ന പരിപാടിയൊന്നുമല്ല. വളരെ മൈൽഡായിട്ട് ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അങ്ങനെ കാണിക്കുവാണ്. അത് പറഞ്ഞ് പറഞ്ഞ് ജീതു ജോസഫിൻ്റെ ഒരു കൈൻഡ് ഓഫ് ഫിലിം മേക്കിംഗ് ഉണ്ടല്ലോ, അതിലെനിക്ക് ദൃശ്യം മുതൽ അല്ലെങ്കിൽ മെമ്മറീസ് മുതൽ അദ്ദേഹത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഷോട്ട് എന്ന് പറയുന്നത് റിയാക്ഷൻസ് കാണിക്കും കഥാപാത്രങ്ങളുടെ. കഥാപാത്രങ്ങളുടെ റിയാക്ഷൻസ് കാണിച്ചുകൊണ്ട് ജീതു സിനിമയിൽ മാത്രം കാണാൻ സാധിക്കുന്ന, കേൾക്കാൻ സാധിക്കുന്ന കൈൻഡ് ഓഫ് സ്കോറിംഗ് ഉണ്ട്. അനിൽ ജോൺസണാണ് ചെയ്തിരിക്കുന്നത്, ഇതിൽ മുൻപ് ചെയ്ത് വന്നിട്ടിരുന്നുള്ളത്. ഇപ്പോഴും ഇതിൽ ചെയ്തിരിക്കുന്നത് വിഷ്ണു ശ്യാമാണ്, നേരിൽ വിഷ്ണു ശ്യാമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റിയാക്ഷൻ കാണിക്കുന്ന ഒരു സീനുണ്ട്. എന്താണ് സീൻ എന്ന് ഞാൻ പറയുന്നില്ല. ആ സീൻ മുതൽ പിന്നീട് അങ്ങോട്ട് കഥാപാത്രങ്ങളുമായിട്ട് ഇമോഷണൽ ലോക്കാവുക, അവരുടെ ഇമോഷണൽ കൂടെ നമ്മളെ സഞ്ചരിപ്പിക്കുക, ഒരു സിനിമ ഒന്നാകെ നമ്മളെ അതിനകത്തേക്ക് കടത്തിവിടുക. അവിടെ സംഭവിക്കുന്ന ഒരു മാജിക് ഉണ്ട് അതിൽ. അതിൽ ഒരു ഒരു അൾട്ടിമേറ്റ് മാജീഷ്യനാണ് ജീതു ജോസഫ്. അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ തമിഴിൽ പറയാം, അന്ത ആൾക്കിട്ട ഏതോ നിരുക്ക്, അന്ത ആൾക്കിട്ട ഏതോ നിരുക്ക്, അത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ജീതു ജോസഫിൻ്റെ കയ്യിൽ. ആ മാജിക് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. അദ്ദേഹം അപാരമായി ടെക്നിക്കലി ഹൈ സൗണ്ടായിട്ടുള്ള സിനിമകൾ ചെയ്യുന്ന, ക്യാമറ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഷോർട്സ് വെച്ച് ഗിമ്മിക്സ് കാണിച്ച് അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ അദ്ദേഹം സ്ക്രീൻ പ്ലേയിൽ കളിക്കുന്ന ഒരു കളിയുണ്ട്, ഇമോഷണലി നമ്മളെ കഥാപാത്രങ്ങളോട് സഞ്ചരിപ്പിച്ച്, അവരുടെ മനോവ്യാപാരങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച്, അവർക്കുണ്ടാകുന്ന ഫീലിങ്സൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന, അത്രയും എംപതറ്റിക്കലി നമ്മളെ ഇവോക്ക് ചെയ്യുന്ന കൈൻഡ് ഓഫ് സ്ക്രീൻ പ്ലേ, അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ശാന്തി ഉണ്ട്, അഡ്വക്കേറ്റ് ശാന്തി ഉണ്ട്. അവർ ഓക്കെ, ഓഫ്കോഴ്സ് ലീഗൽ സൈഡ് അവരെ ചെയ്തിട്ടുണ്ടാവും. ബട്ട് അതിനകത്തേക്ക് ജീതു ജോസഫിൻ്റെ റൈറ്റിംഗ് കൂടെ വരുന്ന സമയത്ത്, അത് അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നൊരു മാജിക് ഉടനീളം സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി പല സന്ദർഭങ്ങളിലും കണ്ണു നിറഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. ആ കഥാപാത്രങ്ങളുടെ കടന്നു പോകുന്ന സമയത്ത് വെറുതെ കണ്ണു നിറയുക, വെറുതെ ഇമോഷണലാവുക, ആവേശം വരിക, കൈയടിക്കാൻ തോന്നുക, കൈയടിച്ചിട്ടുണ്ട്, തോന്നലില്ല, കൈയടിച്ചിട്ടുണ്ട്, രോമാഞ്ചം വരിക, ഇങ്ങനെ ഉടനീളം രണ്ടര മണിക്കൂറിൻ്റെ സിനിമയാണെന്ന് ആലോചിക്കുന്നത്. ഞാൻ തുടർച്ചയായി സിനിമ കാണുന്ന ഒരാളാണ്. ഓരോ സിനിമ കാണുന്ന സമയത്തും ഭയങ്കര കഷ്ടപ്പാടാണ്, ടു ബി ഫ്രാങ്ക്. ഇൻ്റർവെൽ ആവുന്നില്ല, സിനിമ തീരുന്നില്ല, ഇത് എങ്ങനെ കണ്ടു തീർക്കുന്ന ആലോചിച്ചുള്ള ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള ചവറ് പോലെ വയറിളകിയ സിനിമകൾ വരുന്ന സമയത്ത് ഒരു സിനിമ രണ്ടര മണിക്കൂർ ഉണ്ടായിട്ട് തീർന്നു പോയില്ലെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ ഒരു പ്രേക്ഷകൻ ഉണ്ടാക്കാൻ ജീതു ജോസഫിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഹീ ഈസ് ദ ഫിലിം മേക്കർ. ഈ സിനിമയിൽ പിന്നെ എടുത്ത് പറയേണ്ടത് ഓരോ കഥാപാത്രങ്ങളും ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ്, സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ. ഇത്രയും പെർഫെക്റ്റായിട്ട് കാസ്റ്റിംഗ് നടന്നിട്ടുള്ള മറ്റൊരു സിനിമ അടുത്ത കാലത്ത് മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആകെ എനിക്കിതിലൊരു പരാജയമായി തോന്നിയിട്ടുള്ളത് അഡ്വക്കേറ്റ് ശാന്തി മായാദേവി, ഇതിൻ്റെ റൈറ്റർ കൂടിയായിട്ടുള്ള, അവർ റൈറ്ററായതുകൊണ്ടായിരിക്കാം ഇതിൽ കാര്യമായിട്ട് ഉടനീളം അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് മിസ്കാസ്റ്റായിരുന്നു. എന്തിനാണ് എഴുതുന്ന ആളുകൾ ഇത് പലവട്ടം ഞാൻ, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ കാണുന്നത് നമ്മളല്ലേ. ഇത്രയും മികച്ച ഒരു സിനിമയ്ക്കകത്ത് നല്ല ഒരു ആർട്ടിസ്റ്റ്, നല്ലൊരു ആക്ട്രസ് ചെയ്യേണ്ട റോളായിരുന്നു അത്. അവരെഴുതിയുകൊണ്ട് മാത്രമാണ് അവർക്ക് അത് ചെയ്യാൻ വേണ്ടി സാധിച്ചുള്ളതെന്ന് യാതൊരു തർക്കവുമില്ല. അങ്ങനെ എഴുതുന്ന ആളുകളെ അങ്ങനെ അഡ്വാൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു സിനിമയാണ് സ്പോയിലാവുന്നത്. വളരെ കാഷ്വലായിട്ട് ഓൺ കോസ്റ്റ്യൂമിൽ സെറ്റിൽ കയറിയിട്ട് ഇങ്ങനെ കറങ്ങി കളിക്കില്ല, സെറ്റിൽ തിരിഞ്ഞ് കളിക്കില്ല, അതുപോലെ എല്ലാ സീനിലും കാര്യങ്ങനെ തിരിഞ്ഞ് കളിക്കുക, കാഷ്വലായിട്ട് സംസാരിക്കുക, വളരെ ലാഘവത്തോടു കൂടി ഇങ്ങനെ അവർ ഇൻ്റർവ്യൂവിലും കാണുന്ന പോലെ തന്നെ അങ്ങനെ ചെയ്യേണ്ട ഒരു ക്യാരക്ടറായിട്ട് എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. അവരെനിക്ക് മിസ്കാസ്റ്റായിട്ട് ഉടനീളം തോന്നിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും തന്നെ സിദ്ദിഖ്, സിദ്ദിഖിൻ്റെയൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ, ഓൾവേസ് ഡെലിവർ ചെയ്യുന്ന ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസൊക്കെ നമ്മളെ ശരിക്കും ആ ക്യാരക്ടറിനോട് അത്രത്തോളം ദേഷ്യം നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ആ നടൻ്റെ വിജയം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പിന്നെ അനശ്വര രാജൻ പല സിനിമകളിലും സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെ വളരെ നാച്ചുറലായിട്ട് വളരെ ഈസി ആയിട്ട് അഭിനയിക്കുന്ന നടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഈസി ആയിട്ടുള്ള ഒരു വേഷമല്ല ഇതിനകത്ത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള റോൾ ചെയ്യുന്ന സമയത്ത്, അത് ഭയങ്കര കണ്ണു കാണാത്ത റോൾ ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും വിവിധ ഇമോഷൻസിൽ കടന്നു പോകുമ്പോൾ. ഈ സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് അനശ്വരയുടെ ക്യാരക്ടറാണ്. അപ്പം അത് ഗംഭീരമായിട്ട് ബ്രില്യൻ പെർഫോമൻസ്, അതിൽ യാതൊരു തർക്കവുമില്ല. അവർ ഇതുവരെ ചെയ്തിട്ടുള്ളത് ഇതിൽ വെച്ചിട്ട് ഏറ്റവും മികച്ച വേഷം. അങ്ങനെ പോകുന്ന സമയത്ത് ജഗദീഷിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ തന്നെ മടുത്ത് ഈ ലാസ്റ്റ് കണ്ട ഫാലിമിയിൽ ഉൾപ്പെടെ
അദ്ദേഹത്തിന് കിട്ടുന്ന ക്യാരക്ടേഴ്സ് അത്രയും ഇൻഡെപ്ത് ആയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. ജഗദീഷിന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ശ്രീധന്യ, ശ്രീധന്യയും അനശ്വര രാജനായിട്ട് അമ്മയും മകളുമാണ് ഈ സിനിമയിൽ. ക്ലോസ് റിസംബ്ലൻസ് ഉണ്ടായിരുന്നു, ഫിസിക്കലി ക്ലോസ് റിസംബ്ലൻസ് ഉണ്ടായിരുന്നു. പിന്നെ നന്ദു കുറച്ച് സമയമുള്ളെങ്കിലും നന്നായിട്ട് ഒരു വേഷം ചെയ്തിട്ടുണ്ട് പ്രോസിക്യൂട്ടറായിട്ട്. പിന്നെ ദിനേശ് പ്രഭാകർ, കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടുള്ള ദിനേശ് പ്രഭാകർ, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ഇന്ദുചൂടൻ, ശങ്കർ ഇന്ദുചൂടൻ, ആ പയ്യൻ, അവൻ്റെ സൗണ്ടൊക്കെ കിടു, അവൻ്റെ സൗണ്ട് തന്നെയാണെന്ന് എനിക്കറിയില്ല, ഐ എം നോട്ട് ഷുവർ, ബട്ട് ആ പയ്യൻ കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേര്. പിന്നെ ന്യൂസ് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആങ്കറായിട്ട് അപർണ, പിന്നെ നമ്മുടെ രാഹുൽ ഈശ്വർ, പിന്നെ തീർച്ചയായിട്ടും ജയശങ്കർ, ഷെഫ്പിള്ളയായിട്ടല്ല അഭിനയിച്ചിരിക്കുന്നത്, വേറെ ആരുമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്നെ ജഡ്ജായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയില്ല. കോർപ്പറേറ്റ് ഭീമനക്കായിട്ട് അഭിനയിക്കുന്ന സ്ഥിരം അഭിനയിക്കുന്ന ആളാണ് പരസ്യങ്ങളിലൊക്കെ, അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമയിൽ എല്ലാവരും ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ കൊടുത്തിട്ടുണ്ട്. അത് സിനിമയ്ക്ക് ഏറ്റവും നല്ല ഗുണം ചെയ്തിട്ടുണ്ട്. താനും ഇതൊരു കോർട്ടൂൺ ഡ്രാമയാണല്ലോ. കോർട്ടൂൺ ഡ്രാമ എനിക്ക് പേഴ്സണലി വളരെ താല്പര്യമുള്ള ഒരു ജോണ്ടയാണ്. കോർട്ടൂൺ ഡ്രാമ ആയതുകൊണ്ട് തന്നെ ഇതിലെ ഭൂരിപക്ഷം സീൻസും കോർട്ടിനകത്താണ്, അവിടെ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ. പിന്നെ ഒഫ്കോഴ്സ് ഇതിൻ്റെ റൈറ്റർ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട്, കാരണം അവർക്കറിയാലോ എന്താണ് ആക്ച്വലി നടക്കുക എന്നുള്ളത്, അങ്ങനെ തന്നെ കാണിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ബട്ട് ജീതു ജോസഫ് ഇൻ്റർവ്യൂസിൽ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞാണ് ഇതിൽ പ്രത്യേകിച്ച് ട്വിസ്റ്റോ ടേൺസോ ഒന്നുമില്ല, ഇത് വളരെ ഡ്രാമാറ്റിക് ആയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നൊരു സിനിമയാണ്. എന്നിരുന്നാൽ കൂടെ വാട്ട് ഇസ് നെക്സ്റ്റ് എന്നുള്ളത് ഓരോ നിമിഷവും നമ്മൾക്ക് ഉള്ളിലൊരു ക്യൂരിയസിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ആ ടെമ്പറമെൻ്റ് നിലനിർത്തി കൊണ്ടുപോകാൻ ഒട്ടനീളം ജീതു ജോസഫിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ മാജിക്, ഇൻക്ലൂഡിങ് ക്ലൈമാക്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, റിയാക്ഷൻ ഷോട്ട് വെച്ചുള്ള പരിപാടി, അത് എങ്ങനെയാണ് എഗൈൻ ആൻഡ് എഗൈൻ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഉടനീളം സിനിമ വളരെ എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ജീതു ജോസഫിൻ്റെ സിനിമകളുടെ പ്രത്യേകത ഏതൊരു സാധാരണക്കാരും മനസ്സിലാകും എന്നുള്ളതാണ്. ഇതിൽ കുറേ ഇംഗ്ലീഷിൽ അങ്ങോട്ടും കൂടെ സംസാരിച്ച് സബ്ടൈറ്റിലൊക്കെ ഉണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ മനസ്സിലാകും ഏതൊരു സാധാരണ മനുഷ്യനും എന്താണ് അവിടെ സംഭവിക്കുന്നത്. ഇതിലെ കോംപ്ലിക്കേഷൻസ് എത്ര കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാലും അത് ഈസിലി പ്രേക്ഷകനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ജീതു ജോസഫ് സിനിമകൾക്ക് സാധിക്കാറുണ്ട്. മീഡിയയൊക്കെ ഇതിൽ വളരെ കൃത്യമായിട്ട് ജീതു ജോസഫ് കാണിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ. ഈ എടുത്തു നടന്ന പല സംഭവങ്ങളും, കുട്ടിയെ കാണാതായ സമയത്തുണ്ടായ ഉൾപ്പെടെ മീഡിയ വിമർശനം ഏറ്റുവാങ്ങിയത് എന്താണ്, ഇടിച്ചുകാര അല്ലെങ്കിൽ കാണിക്കാൻ പാടില്ലാത്ത വിഷ്വൽസ് കാണിക്കുക, ഇതിലിങ്ങനെ ഒരു ക്യാമറ കവർ ചെയ്യുന്നൊരു സീൻ, ദാറ്റ്സ് എ സ്റ്റേറ്റ്മെൻറ്റ് ബൈ ജീതു ജോസഫ്, ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ എല്ലാം എടുത്ത് പ്രദർശിപ്പിക്കാനുള്ള അല്ല ഒരു മനുഷ്യൻ്റെ സ്വകാര്യത എന്നൊക്കെ വളരെ ചെറിയൊരു ഷോട്ടിലൂടെയൊക്കെ ജീതു ജോസഫിന് കാണിക്കാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ലാലേട്ടനെ കുറിച്ച് ആദ്യമേ പറയാതിരുന്നത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ്. നേരിൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ അതിൻ്റെ കട്ട്സുകളും ചെറിയ പോർഷൻസും ഈവൻ സ്ക്രീൻഷോട്ട് വരെ എടുത്തിട്ട് ഫാൻസ് ഉൾപ്പെടെ വളരെ ആഹ്ലാദിച്ച ഒരു കാര്യമുണ്ട്. ലാലേട്ടൻ തിരിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ ആക്ടിങ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ന്യൂആൻസസ് ഉണ്ടല്ലോ, വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ആക്ടിങ് വരെ ഈ സിനിമയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ അത്തരം പോസ്റ്റുകൾ കാണുന്ന സമയത്ത് പോലും എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം അങ്ങനെ ലാലേട്ടനെ കുറിച്ച് പറയേണ്ട ഒരു ഗതികേട് ഈ മലയാളക്കരയിൽ ഉണ്ടായല്ലോ എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ആക്ടിങ്, ലാലേട്ടൻ ആക്ടിങ് കാണാൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെ എന്തൊരു അപമാനമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അദ്ദേഹം കുറച്ച് നാളായിട്ട് കടന്നു പോയത് കൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ ആക്ടിങ് കണ്ടിട്ടുള്ളത് ജീതു ജോസഫിൻ്റെ തന്നെ ദൃശ്യം 2-ലാണ്. തിയേറ്ററിലെ ലാസ്റ്റ് കണ്ടിട്ടുള്ളത് ലൂസിഫറിലാണ്. അതിനുശേഷം എത്ര വർഷമായി നിങ്ങൾക്കറിയാം, ഇത്ര നാളായിട്ട് അദ്ദേഹത്തെ യൂസ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ആപ്റ്റായിട്ടുള്ള റോള് പിന്നെ വരുന്നത് ഇപ്പോഴാണ്. അതേ ജീതു ജോസഫിലൂടെയാണ്, നേരിൽ കൂടെയാണ്. അപ്പോൾ ഇത്രയും കാലം പല ആളുകളും അദ്ദേഹത്തെ കൊണ്ടുപോയി കോമാളിത്തരം കാണിച്ച്, കോമാളിത്തരം കളിപ്പിച്ച് അദ്ദേഹത്തെ ഒരു ബഫൂൺ ലാഫിംഗ് സ്റ്റോക്കാക്കി മാറ്റി ചെയ്തിട്ടുണ്ടായിട്ടുള്ളത് അത് ഇതോടുകൂടി അവസാനിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി വരാനുള്ള സിനിമകളുടെ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാലും ഇനി ലാലേട്ടൻ പഴയ ലാലേട്ടൻ വേണമെന്നുള്ളതല്ല, അത് പോസിബിളല്ല പ്രാക്ടിക്കലി. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരു നടൻ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുടെ ട്രെയിലർ കണ്ടിട്ട് ലാലേട്ടൻ്റെ അഭിനയം എന്ന്, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, അദ്ദേഹത്തിന് അഭിനയം അറിയില്ല, അദ്ദേഹം സിനിമയിൽ ജീവിച്ച് വന്നിരുന്ന ഒരാളല്ലേ. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നതന്നെ അദ്ദേഹത്തിനെതിരായി സംസാരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാ മോശമായിപ്പോയി എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അഭിനയം നന്നായി എന്ന് ഞാൻ പറയാത്തത് അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ പേഴ്സണലി പറയില്ല. കാരണം അദ്ദേഹം അഭിനയിക്കുന്നതായിട്ട് എനിക്ക് ഇത്ര വർഷം ലാലേട്ടനെ ഞാൻ കാണാത്ത സിനിമകൾ വളരെ കുറച്ചേ കാണുള്ളൂ. ഇത്രയും വർഷം സിനിമ കണ്ട് അദ്ദേഹം ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഫീൽ ചെയ്ത് തുടങ്ങിയത് ബിഗ് ബ്രദർ മുതൽ ഇട്ടിമാണി മുതലൊക്കെ തന്നെയാണ്.
ലാസ്റ്റ് ഇറങ്ങിയ എലോൺ വരെയുള്ള സിനിമകളാണ് കണ്ടിട്ടുള്ളത്. ഇനി അത്രയും ലാലേട്ടനെ കാണാൻ പേഴ്സണലി ഞാനെന്നല്ല ആരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല, ഒരു മലയാളിയും ഒരു ലാലേട്ടൻ ഫാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതിനുള്ള ഒരു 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 ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സിനിമകൾക്കുള്ള ഒരു ഒരു തിരികൊളുത്തലാവട്ടെ നേരെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമയിൽ അദ്ദേഹം ഈവൻ ഡബ്ബിങ്ങിൽ പോലും കൊടുത്തിരിക്കുന്ന ആ ഒരു ഡബ്നെസ്, അത്രയും അദ്ദേഹത്തിൻ്റെ വോയിസിൽ പോലും ആ ഒരു ക്യാരക്ടർ നമുക്ക് കാണാൻ സാധിക്കും. എവിടെയും ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. ആ ഒരു അഡ്വക്കേറ്റ് വളരെ ഇൻഹിബിഷൻസ് ഉള്ള, തീരെ കോൺഫിഡൻ്റ് അല്ലാത്ത, മുഖത്ത് പോലും ശരിക്കും ഒരാളെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും മടിയുള്ള ഒരു കൈൻഡ് ഓഫ് സ്വയം തന്നിലേക്ക് ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു ഒരു മനുഷ്യനെ വളരെ കൃത്യമായിട്ട്, അതായത് ഞാൻ പറഞ്ഞു അദ്ദേഹം അഭിനയിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കൈ ചലിക്കുന്നതായിട്ടോ ഫേസ് കൊണ്ട് അനാവശ്യമായിട്ടുള്ള എക്സ്പ്രഷൻസ് കാണിക്കുന്നതായിട്ടോ ഒന്നുമില്ല. ഈവൺ ഫോക്കസ് ഔട്ടായിട്ടുള്ള ഒരു ഷോട്ടിൽ അദ്ദേഹം ഒരു കോടതിയിലെ സീനിൽ രണ്ടുപേരും സംസാരിക്കും, അദ്ദേഹം ഫോക്കസ് ഔട്ടിലായിരിക്കാം, അദ്ദേഹം ബ്ലറായിട്ട് പുറകിലിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പേഴ്സണലി. ഹീസ് ദർ, ആ ഒരു കരിസ്മ, ആ ഒരു ഓറ, അദ്ദേഹത്തിൻ്റെ ഒരു ആക്ടറിൻ്റെ ആ ഒരു വൈബ്രൻ്റായിട്ടുള്ള ആ ഒരു എക്സിസ്റ്റൻസ് എനിക്ക് ഉടനീള സിനിമയിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തിനും എനിക്കറിയില്ല, ചുമ്മാ അദ്ദേഹത്തെ കാണാത്ത സീനുകളിൽ പോലും എനിക്ക് ചുമ്മാ അങ്ങനെ കണ്ണു നിറയാം. എന്തിനാണെന്ന് അറിയില്ല, കാരണം അദ്ദേഹം അവിടെ എങ്ങനെ ഒരു ഒരു നടനായിട്ടുള്ള ലാലേട്ടനെ ജീവിക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന ഒരു സിനിമയിൽ കൂടെ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്, അത് ഐ കാൻ എക്സ്പ്ലെയിൻ ദാറ്റ് ത്രൂ വേർഡ്സ്. അത് ശരിക്കും ഈ സിനിമയിൽ കൂടെ കിട്ടി. അതുകൊണ്ട് അതിന് കംപ്ലീറ്റ് ആയിട്ട് ജീത്തു ജോസഫിനടുത്താണ് അതിന് നന്ദി പറയേണ്ടത്. അദ്ദേഹം മാത്രമാണ് ഇത്രയും വർഷങ്ങൾക്കിടയിൽ ലാസ്റ്റ് ദൃശ്യം ടുവിലും ഈ സിനിമയിലും ലാലേട്ടൻ്റെ ഒരു ഒരു ഗ്ലിംസെങ്കിലും തന്നിട്ടുള്ളത്. അതുകൊണ്ട് നേര് എന്ന് പറഞ്ഞ സിനിമ ലാലേട്ടൻ്റെ കൂടെ ഒരു കംബാക്ക് സിനിമയായിട്ട് തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള റോൾസ് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം സിമ്പിളായി ചെയ്യും. ആ സിമ്പിളായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന, അത്രയും ടഫായിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ കൂടെ സിമ്പിളായിട്ട് നമ്മളെ അങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ലാലേട്ടൻ ഈസ് ബാക്ക് ഇൻ ദിസ് ഫീലിംഗ്. അതാണ് ഈ സിനിമ നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം. അവർക്ക് അപ്പുറത്തേക്ക് ഈ സിനിമയ്ക്ക് ഒരു യുനാനിമസ്ലി ഒരു പോസിറ്റീവ് റിപ്പോർട്ട് വരികയാണെങ്കിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും ദ പവർ ഓഫ് ലാലേട്ടൻ ഇൻ ബോക്സ് ഓഫീസ്. ലെറ്റ്സ് സീ.